വിളിച്ചിട്ടായിരിക്കും ഇത് കഴിഞ്ഞതിലെ തൊടുക. ഹരേ കൃഷ്ണ. ഷീജ മാതാജി ഒന്ന് ലൈവ് ലൈവ് ഷെയർ ചെയ്യാം. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. സിദ്ധാർത്ഥ പ്രഭുവിനെ ഞാൻ ചോദിച്ചത് നാളെയല്ല നമുക്ക് ഉള്ളത്, ചൊവ്വാഴ്ച സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളതല്ല, ഞാൻ നേരത്തെ അയച്ചു മാത്രം. ശരി ശരി, ഒന്ന് കൺഫേം ആക്കാനായിരുന്നു. ഓക്കെ പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യത പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ അല്ലെ. അധ്യായം 13ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ ആണ് നമ്മള് പഠിക്കുന്നത്. ഇന്ന് 19 ശ്ലോകം കണ്ടു. 20ാമത്തെ ശ്ലോകം ജസ്റ്റ് നമ്മൾ വായിച്ചു. ഇന്നോട്ട് നമ്മൾ വീണ്ടും എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയല്ല വന്നിക്കണേ. എന്താണ് ഇന്നലെ കണ്ടതിന് നമ്മള് ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്നൊക്കെ പഠിച്ചു നമ്മള്. പുതിയ പുതിയ വേർഡുകളൊക്കെ. ശരീരത്തിന് പറയണ്ട, നമുക്ക് എന്തെന്ന് പറയാ, ക്ഷേത്രം എന്ന് പറയാ അല്ലെ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണ് നമ്മൾ പറയും ക്ഷേത്രം. നമ്മളും ആരാണ്? ക്ഷേത്രം. നമ്മുടെ ഉള്ളിൽ ആരിക്കുന്നുണ്ട്? അല്ലെ. അപ്പൊ നമ്മളിനി ശരീരം എന്നൊന്നും പറയണ്ട, നമുക്ക് എന്താ പറയാ, ക്ഷേത്രം എന്നൊക്കെ പറയാം. വീട്ടിലൊക്കെ പഠിച്ചു നമ്മള്. ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയണെന്ന് പറഞ്ഞു അല്ലെ. ഇതൊക്കെ ഇന്നലെ പറഞ്ഞത് നമ്മള് അർജുനൻ ചോദിക്കണ്ടായിരുന്നു. ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, ഈ ശരീരത്തിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ ക്ഷേത്രജ്ഞൻ 2 പേരുണ്ട് ക്ഷേത്രജ്ഞനായിട്ട്. ഒന്ന് ജീവാത്മാവും പിന്നെ പരമാത്മാവും. വ്യത്യാസം എന്താണ് രണ്ടും തമ്മിലുള്ളത്? ആ ജീവാത്മാവിന് താനിരിക്കുന്ന ക്ഷേത്രത്തെ കുറിച്ച്, താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. പക്ഷെ പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ അറിയാനായിട്ട് സാധിക്കും. കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്ന ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു അല്ലെ. നമുക്ക് ഇന്നലെ നമുക്ക് അധ്യായത്തില് ഭഗവാൻ പറഞ്ഞത് അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞത്? പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു. ശരീരത്തിനെ കുറിച്ച് ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ശരീരം എന്ന് പറയുന്നത് എന്താണ്? 24 ഘടകങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. സമൂഹത്തിനെയാണ് ശരീരം എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്? പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്. ഇപ്പൊ പിന്നെന്താണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. 24 ഘടകങ്ങളുടെ സമൂഹത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്, അല്ലെ കർമ്മക്ഷേത്രം എന്ന് പറയുന്നെന്ന് പറഞ്ഞു. പിന്നെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, 6 തരത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് ശരീരം കടന്നു പോകുന്നത് പറഞ്ഞു. ഏതൊക്കെയാണത്? ജനനം, വളർച്ച, ക്ഷയം, മരണം. നാശം സംഭവിക്കുക അല്ലെ. അങ്ങനെ കടന്നു പോകുന്ന
എന്ന് പറഞ്ഞു. പക്ഷെ എന്തിനു മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല ഒരിക്കലും? ആത്മാവിന് ആത്മാവിന് മാറ്റങ്ങൾ സംഭവിക്കില്ല. ശരീരത്തിന് മാത്രമേ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുള്ളൂ. പക്ഷെ ആത്മാവ് ഉണ്ടെങ്കിലേ എന്ത് സംഭവിക്കുള്ളൂ? ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നുള്ളതും കൂടി നമ്മൾ കണ്ടു. ആ ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളൂ. ആ ജീവാത്മാവ് ഇല്ലെങ്കിൽ എന്താണ്? ആ ശരീരം നശിച്ചു പോയി അല്ലെ? പിന്നെ ആ ശരീരത്തിന് ഒന്നുമില്ല, ആ ശരീരം തന്നെ ഇല്ലാണ്ടാവാണ് ചെയ്യണമെന്നും നമ്മൾ കണ്ടു. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? ജ്ഞാനം എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ജ്ഞാനം അതല്ലാത്തതൊക്കെ അജ്ഞാനാണെന്ന് പറഞ്ഞിട്ട് കുറെ പോയിന്റുകൾ പറഞ്ഞു. വിനയം, ഗർവില്ലായ്മ, ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നിങ്ങനെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായതിനുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, നിഷ്കളങ്കമായ ഭക്തി, ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ, വേറിട്ട് നിൽക്കുക, സാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം, പിന്നെ ഭഗവാനെ കുറിച്ച്, നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിച്ചറിയുക. ഇതൊക്കെയാണ് എന്ത്? ജ്ഞാനത്തിൽ ഉൾപ്പെടുന്നത്. ഇതല്ലാത്തൊക്കെ എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? അറിയുക, ദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ് ഭഗവാനെ അറിയുവാൻ ഭക്തിയുടെ സേവനത്തിൽ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആണ് അല്ലെ? എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ എന്തില്ല? ഭഗവാൻ ഇന്ദ്രിയ അത് തന്നെ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ആരാണ്? ഭഗവാനാണ്. ത്രിഗുണങ്ങളുടെ നാഥനും ഭഗവാനാണ്. പക്ഷെ എന്നല്ല ഭഗവാൻ ത്രിഗുണങ്ങളുടെ അതീതനാണ്. ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പിന്നെ എല്ലാത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. പിന്നെന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞല്ലേ? പക്ഷെ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാനും സാധിക്കുന്നില്ല എന്നും കൂടി പറഞ്ഞു. പിന്നെന്താണ്? സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഇതെല്ലാം നിർവഹിക്കുന്നത് ആരാണ്? എല്ലാം ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്, അറിയുന്നതും ഭഗവാനെ കുറിച്ചാണ്. എല്ലാ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നത് ആ പരമപുരുഷനായ ഭഗവാനെ കുറിച്ച് അറിയാനാണെന്നും നമുക്ക് പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞത്? ജ്യോതിസുകളുടെ സ്രോതസ് ഭഗവാനാണെന്ന് പറഞ്ഞു. ഇല്ല, അപ്പൊ ഇത്രയും വരെയാണ് നമ്മള് എല്ലാത്തിന്റെ സ്രോതസ് ഭഗവാനാണ്. ഭഗവാന്റെ എവിടെ നിന്നാണ് ഇപ്പൊ ആ സ്രോതസ് കിട്ടുന്നത്? വെളിച്ചം കിട്ടുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഏതിൽ നിന്നാണ്? ബ്രഹ്മജ്യോതി അല്ലെ? ബ്രഹ്മജ്യോതിയിൽ നിന്നല്ലേ ആധ്യാത്മിക ലോകങ്ങളൊക്കെ സ്വയം പ്രകാശിതങ്ങളാണ്. ഭഗവാനിൽ നിന്ന് വരുന്ന ആ ബ്രഹ്മജ്യോതി നിന്നാണ് പ്രകാശം കിട്ടുന്നത്. അതുവരെയല്ല, നമ്മൾ 19 വരെ നമ്മൾ എത്തി. 20ാമത്തെ ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് 21ലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാതി ഉപാവതി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും എങ്ങനെയാണ്? അനാദികാലം മുതൽക്കേ, ആദിയില്ലാത്തതാണെന്ന് പറയില്ല, അനാദികാലം മുതൽക്ക് ഉള്ളതാണ് ജീവജാലങ്ങളും ഭൗതിക പ്രകൃതിയും. ഈ പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ത്? വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമാണ് നമ്മുടെ ഈ ശരീരം, കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ശരീരം. അത് എങ്ങനെയാ പറഞ്ഞ? അതിൽ കുടികൊള്ളുന്ന ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിഗതമായിട്ടുള്ള ജീവാത്മാവ് അല്ലെങ്കിൽ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. മറ്റൊരു ക്ഷേത്രജ്ഞൻ പരമാത്മാവ്. ഇതില് നമ്മൾ പറഞ്ഞു ഈ പ്രകൃതിയാൽ നിർമ്മിതമാണ് എന്ത്? നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു. ആ ശരീരത്തിൽ ഇരിക്കുന്നത് ആരാണ്? 2 പേരെ പറഞ്ഞു. ഒന്ന് ജീവാത്മാവുണ്ട്, പിന്നെ പരമാത്മാവുണ്ട്. രണ്ടും 2 തരത്തിലാണ്. ജീവാത്മാവ് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ഭഗവാനാണെങ്കിലോ, ഭഗവാനാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. ഭഗവാൻ സ്വതന്ത്രനാണ്. പക്ഷെ ജീവാത്മാവ് സ്വതന്ത്രല്ല. ജീവാത്മാവ് എങ്ങനെ പ്രവർത്തിക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ആ ജീവാത്മാവ് പ്രവർത്തിക്കുന്നത്. കാര്യകാരണകർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യത്തെ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തേ ഹേതുരുച്യത്തെ.
ഭൗതികങ്ങളായ എല്ലാ കാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു ആരാണ്? ഭൗതിക പ്രകൃതിയാണ്. ഈ ലോകത്തിന്റെ വിവിധ സുഖദുഃഖങ്ങൾക്കും ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഈ ലോകത്തിലെ സുഖദുഃഖങ്ങൾക്ക് ഹേതു എന്താണ്? ജീവാത്മാക്കളാണ്. ഭൗതിക പ്രകൃതിയാണ് എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു എന്ന് പറയുന്നു. നമുക്കറിയാം എത്രത്തോളം ജീവാത്മാക്കളുണ്ട്? 84 ലക്ഷം ജീവിഗണങ്ങളുണ്ട് ഇവിടെ. അപ്പൊ ഓരോരുത്തരും എന്താണ്? ഓരോ പ്രത്യേക രീതിയിൽ അല്ലെ 84 ലക്ഷത്തിലും എന്തുണ്ട്? ജീവാത്മാക്കള് ഉണ്ട്. നമ്മള് അറിയാം, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് ഓരോ ശരീരങ്ങൾ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മളെ ശരീരം തീരുമാനിക്കുന്നത്. നമ്മൾ ഇപ്പൊ എങ്ങനെയാണോ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മുടെ ശരീരം ഏതാണെന്ന് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പ്രവൃത്തികൾ അല്ലെങ്കിൽ കർമ്മം അനുസരിച്ചാണ് ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ശരീരം കിട്ടിയിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്? എല്ലാ കാര്യങ്ങളും പ്രവൃത്തികളും നടക്കുന്ന എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ച്. അപ്പൊ ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു ആരാണ്? പ്രകൃതിയാണ്. കാരണം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, ആ ത്രിഗുണങ്ങള് നമ്മളെ സ്വാധീനിക്കുമ്പോൾ ആ ത്രിഗുണങ്ങളുടെ സ്വഭാവത്തിന് അനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ പ്രവർത്തികൾ വരുന്നത്. അതിനനുസരിച്ചാണ് നമ്മള് കർമ്മങ്ങൾ ചെയ്യുന്നു, നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നു, കർമ്മം ചെയ്യുന്നു. അപ്പൊ നമ്മളെ സ്വഭാവം, പ്രവൃത്തി ഇതൊക്കെ വന്നിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ കിട്ടുന്നത്. അപ്പൊ ഈ സുഖദുഃഖങ്ങൾക്ക് ഹേതു എന്താണ് വരുന്നത്? ജീവാത്മാവ്. കാരണം ജീവാത്മാവ് എന്ത് ആഗ്രഹിക്കാണ്? ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ആ ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിൽ വന്ന് ഇങ്ങനെ ബുദ്ധിമുട്ട്, കഷ്ടപ്പാടൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അതല്ല ആത്മീയ ലോകത്തിലാണെങ്കിൽ എന്ത് വരുന്നില്ല? ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലും എന്ത് വരുന്നില്ല? നമ്മൾ ആ ഒരു കീഴടക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ആഗ്രഹങ്ങളോ അതൊന്നും സംഭവിക്കുന്നില്ല. അവിടെ എന്താണ്? എല്ലാം വിശുദ്ധമായിട്ടുള്ളതാണ്, എല്ലാം പരിശുദ്ധമായിട്ടുള്ളതാണ് ആത്മീയ ലോകത്തിൽ. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ മാത്രമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ കീഴടക്കലും നമ്മള് മത്സരവും ഒക്കെ നടക്കുന്ന എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ്. അപ്പൊ ഇതിനെല്ലാത്തിനും കാരണം ആരാണ്? ഈ ജീവാത്മാവാണ് നമുക്ക് പറയാം. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യ അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതിയാണ് കൈക്കൊള്ളുന്നത്. അപ്പൊ ഈ പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കത്തിലാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. നല്ലതും ചീത്തയായിട്ടുള്ള യോനികളില് ജീവൻ പിറവിയെടുക്കേണ്ടി വരുന്നതും. അപ്പോ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി എന്ന് പറയുമ്പോൾ എന്താണ്? ഏത് ഗുണമാണോ നമ്മളിൽ നിൽക്കുന്നത്? നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഉടുപ്പ് മാറുന്നത് പോലെ ജീവാത്മാവിന്റെ ഒരു കവചമാണ് എന്ത് പറയാം? ഈ ശരീരം എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഒരു കവറ്, ആ ജീവാത്മാവിന്റെ ഒരു കവറ്, അത് ഒരു ശരീരം. അത് ചിലപ്പോ മനുഷ്യന്റെ ശരീരമായിരിക്കാം, ചിലപ്പോൾ മൃഗത്തിന്റെ ശരീരമായിരിക്കാം, ചിലപ്പോൾ പക്ഷിയുടെ ശരീരമായിരിക്കാം. അതെന്താണ്? അതിന്റെ പുറന്തോടാണ് അല്ലെങ്കിൽ കവറാണെന്ന് പറയാം. അത് എങ്ങനെയാ കിട്ടുന്നത് നമുക്ക്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച്. പ്രവർത്തികൾ എങ്ങനെയാ വരുന്നത്? ത്രിഗുണങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ സ്വഭാവം, അതിനനുസരിച്ച് പ്രവൃത്തി, അതിനനുസരിച്ച് നമുക്ക് ശരീരം ലഭിക്കുന്നു. അപ്പൊ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഓരോന്നും കിട്ടുന്നത്. അത് എങ്ങനെയാ വരുന്നത്? ഭൗതിക പ്രകൃതിയുടെ ആയിട്ടുള്ള സമ്പർക്കം കൊണ്ട്. അങ്ങനെ നാനാവിധത്തിലുള്ള നല്ലതും ചീത്തയായിട്ടുള്ള യോനികളിലെ ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരണം. അപ്പൊ ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ് നമുക്ക് ഇതൊക്കെ തുടങ്ങുന്നത്. ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് സ്വഭാവം വരും, പ്രവൃത്തി വരും, അതിനനുസരിച്ച് നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടും. അപ്പൊ നമ്മള് നാനാ യോനികളില് പിറവിയെടുക്കേണ്ടി വരാണ്. അപ്പൊ നമുക്ക് 24 ലക്ഷത്തില് ഏതില് വേണമെങ്കിലും നമുക്ക് വന്നിട്ട് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച്. ഉപദ്രഷ്ടാനുമന്താച്ച ഭർത്താ ഭോക്താ മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പര. ഇന്ദ്രിയാതീതനായ ഒരു ആത്മാവുണ്ട്, ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവ അധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ പരമപുരുഷനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പോ ഇവിടെ പരമാത്മാവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ഇന്ദ്രിയാതീതനായിട്ട്, ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരു ഭോക്താവ്, അതാണ് ആര്? പരമാത്മാവ്. ഈ ശരീരത്തിന്റെ സർവ അധിപതിയാണ് ആര്? ഈ
പരമാത്മാവ് ഉപദ്രഷ്ടാവാണ്. ഉപദ്രഷ്ടാവ് എന്ന് വെച്ചാൽ മേൽനോട്ടക്കാരൻ. ഈ ശരീരത്തിന്റെ മേൽനോട്ടക്കാരനും ആരാണ്? ഭഗവാനാണ്. അനുമതിദായകനുമായിട്ടുള്ള ആ പരമപുരുഷനെ എന്ത് പറയാണ്? പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ പരമാത്മാവാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. നമ്മളെ ശരീരത്തിന്റെ അധിപതിയാണ്, ഉപദ്രഷ്ടാവാണ്, നമുക്ക് നമ്മുടെ മേൽനോട്ടക്കാരൻ. നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നത് ആരാണ്? ഭഗവാനാണ്. നമുക്ക് ഭഗവാൻ നേരിട്ട് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെയാണ് ഭഗവാൻ ഉപദ്രഷ്ടാവ് എന്ന് പറയുന്നത്. മേൽനോട്ടക്കാരൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, നമുക്ക് വേണ്ട ഉപദേശങ്ങൾ നമുക്ക് തരും. അത് ചിലപ്പോ ഒരു വ്യക്തിയിലൂടെ ആയിരിക്കാം, ഏതെങ്കിലും പ്രവൃത്തിയിലൂടെ ആയിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഭഗവാൻ നമുക്ക് എന്ത് തരുന്നുണ്ട്? നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ന് പറയാം, നമ്മുടെ മേൽനോട്ടക്കാരനാണ് ആര്? ഭഗവാൻ എന്ന് പറയാം. അപ്പം ഇന്ദ്രിയാതീതനായിട്ടുള്ള, നമുക്ക് പക്ഷെ കാണാനായിട്ട് സാധിക്കില്ല, നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല ഭഗവാന്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭോക്താവാണ്, ശരീരത്തിന്റെ അധിപതിയാണ്, ഉപദ്രഷ്ടാവാണ്. പിന്നെന്താണ്? ആ അനുമതിദായകനായിട്ടുള്ള പരമപുരുഷനെയാണ് എന്ത് പറയുന്നത്? പരമാത്മാവ് എന്ന് പറയുന്നത്. യ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ചായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. ഇനി എന്താണ് പറയുന്നത്? ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ കുറിച്ചും വിശദമായിട്ട് മനസ്സിലാക്കിയവർക്ക് മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയായാലും അവർക്ക് എന്ത് വരുന്നില്ല? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, ഇതൊക്കെ തമ്മിലുള്ള ബന്ധം, ഇവർ തമ്മിൽ ബന്ധം എന്തൊക്കെയാണ്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കുന്നവർക്ക്, പ്രകൃതിയും പ്രകൃതിയുടെ ത്രിഗുണങ്ങളും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം, അന്യോന്യ ബന്ധത്തെ കുറിച്ച് വിശദമായി മനസ്സിലാക്കുന്നവർക്ക് എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. കാരണം അവർക്ക് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്? അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കില്ല. നമുക്കറിയാം ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് നമ്മളെ സ്വാധീനിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ത്രിഗുണങ്ങളെ മറികടക്കാനുള്ള വഴികൾ നമ്മൾ ചെയ്യും. അതേപോലെ തന്നെ ജീവാത്മാവ് എന്ന് പറയുന്നത്, ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവ് ആരാണ്? ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മള് പ്രവർത്തിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? ജീവാത്മാവ് പ്രവർത്തിക്കേണ്ടത് നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ വിശദമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്ക് എന്തുകൂടി മനസ്സിലാക്കാണ്? നമ്മള് ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണ്. നമുക്ക് എവിടേക്കാണ് തിരിച്ചു പോകേണ്ടത്? ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ളവരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാല് നമുക്ക് മോക്ഷം ലഭിച്ച് നമുക്ക് ഈ ലോകത്തിൽ വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെ ആയാലും ശരി, ഇപ്പം നമ്മളുടെ അവസ്ഥ എങ്ങനെയായാലും നമുക്ക് വീണ്ടും എന്തുണ്ടാവില്ല? ഈ ലോകത്തിൽ, ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരില്ല. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിലൂടെ നമുക്ക് എവിടേക്ക് എത്താനായിട്ട് സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലര് ആ പരമാത്മാവിനെ എങ്ങനെയാണ് പ്രാപിക്കുന്നത്? എങ്ങനെയാണെന്ന് പറയാണ് ധ്യാനത്തിലൂടെ. ചിലർ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, ചിലർ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ടും ആ പരമാത്മാവിനെ കണ്ടെത്തും. അപ്പൊ പലരും പല രീതിയിലാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത്. ചിലരെങ്ങനെയാണ്? ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നത്. അതായത് നമ്മൾ അഷ്ടാംഗ യോഗയിൽ പറയുന്നുണ്ട് അല്ലെ, അതില് ധ്യാനത്തിലൂടെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ച് സാക്ഷാത്കാരം നേടുന്നതായിട്ട്. അങ്ങനെയാണ്, അതാണ് നമ്മൾ പറയുന്നത് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നവര്. ചിലരോ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, സാഖ്യയോഗത്തിലൂടെ, നമ്മളെന്താണ് അപഗ്രഥിച്ച് പഠിച്ച് ചർച്ചകളിലൂടെ മനസ്സിലാക്കിയിട്ട് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്ന ഒരു രണ്ടാമത്തെ വിഭാഗം. ചിലരോ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട്, നമ്മള് കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാതെ, കർമ്മഫലം ആഗ്രഹിക്കാതെ എന്ത് ചെയ്യാണ്? കർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ട് പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് പരമാത്മാവിനെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്, അതായത് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കും. അപ്പൊ 3 തരത്തിൽ പറഞ്ഞു. ചിലവര് എങ്ങനെയാണ് ചെയ്യുന്നത്? ധ്യാനത്തിലൂടെ പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നു. തത്വശാസ്ത്രപരമായ ചർച്ച
ചർച്ചകളിലൂടെ സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നവരുണ്ട്. നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട് പരമാത്മാവിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നവർ. അപ്പൊ 3 തരത്തിലുള്ളവരെയാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്. ധ്യാനം കൊണ്ട് സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നവര്, തത്വശാസ്ത്രപരമായിട്ടുള്ള ചർച്ചകളിലൂടെ നിഷ്കാമ കർമ്മയോഗം ചെയ്തുകൊണ്ട് പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നവരെ. 3 തരത്തില് ഇവിടെ നടക്കുന്നുണ്ട്. പലരും പല രീതിയിലാണ് സാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നത്. അപ്പൊ 3 തരത്തിൽ നമ്മളിവിടെ പറഞ്ഞു. പരമാത്മാവില് തന്നെ ധ്യാനിച്ചുകൊണ്ട് തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും എന്ത് ചെയ്യാം, പരമാത്മാ സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്ന ഭഗവാൻ 25ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ വീണ്ടും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അന്യേ തോപമജാനന്ത ശ്രുത്യോ നേഭ്യോ ഉപാസത്തെ തേപി ചാതീതരന്ത്യവ്യ മൃത്യും ശ്രുതി പരായണഃ. പിന്നെയും ചിലരുണ്ട്. ഈ 4ാമത്തെ വിഭാഗത്തിൽ ആരെ കുറിച്ച് പറയണത്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കുന്നു. അപ്പൊ 4ാമത്തെ കൂട്ടരെ കുറിച്ച് പറയുന്നത് ഏതാണ്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും, നമുക്ക് വേണ്ടത്ര ജ്ഞാനമില്ല ഭഗവാനെ കുറിച്ചോ അതിനെ കുറിച്ചൊന്നും, നമുക്ക് ആത്മീയ കാര്യങ്ങളെ കുറിച്ചൊന്നും അറിവില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ്, മറ്റുള്ളവരിൽ നിന്ന് ഭഗവാന്റെ ചരിത്രം എന്ന് പറഞ്ഞത് ഏതാണ്? ഭാഗവതം. അപ്പൊ മറ്റുള്ളവരിൽ നിന്ന് ഭാഗവതം കേട്ടറിഞ്ഞ് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയവര്. അങ്ങനെ പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവർക്കും എന്ത് സാധിക്കും? ജനന മരണത്തിനപ്പുറം കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ 4ാമതായിട്ട് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും ഭാഗവതം കേട്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയവര്. ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ കുറിച്ചാണ് ഭാഗവതത്തിൽ പറയുന്നത് മുഴുവൻ അല്ലെ. ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരുടെ ലീലകളെ കുറിച്ചുമാണ് പറയുന്നത്. അപ്പൊ ഭാഗവതം കേട്ടിട്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയവര്, അവർക്കും എന്ത് സാധിക്കും? ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാനായിട്ട് സാധിക്കുന്ന ഭഗവാനോട് പറയണം. അപ്പൊ അവർക്ക് ആധ്യാത്മിക ജ്ഞാനമൊന്നും ഇല്ല. പക്ഷെ അവർക്ക് എന്താണ്? ഭാഗവതം കേട്ട് അവരിൽ എന്ത് വരാണ്? ഭഗവാനോടുള്ള ഒരു ആരാധന വരാണ്. അപ്പൊ അങ്ങനെ എന്ത് സാധിക്കാണ്? ഈ ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാനായിട്ട്, അതായത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്ന ഭഗവാനോട് 4 തരത്തിൽ പറഞ്ഞു. ഒന്ന് പരമാത്മാ ധ്യാനത്തിലൂടെ, ഒന്ന് തത്വശാസ്ത്രപരമായ അപഗ്രഥനത്തിലൂടെ, 3ാമത്തത് എന്താ പറഞ്ഞത്? 2ാമത്തത് കഴിഞ്ഞ് 3ാമത്തത് ഏതാ പറഞ്ഞത് നമ്മള്? നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട്. പിന്നെ 4ാമത്തിൽ എന്ത് പറഞ്ഞു? ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട്, ഭാഗവതം കേട്ടുകൊണ്ട്, ശ്രവണം. ആ ശ്രവണത്തിന്റെ പ്രാധാന്യം കൂടിയ പറയണം. കേൾക്കാന്ന് വെച്ചാൽ എന്താണ്? ശ്രവിക്കുക. ആ ശ്രവണം നവവിധ ഭക്തിയിൽ ഫസ്റ്റത്തെ വരുന്നതിൽ ശ്രവണം. ആ ശ്രവണത്തിലൂടെയും നമുക്ക് എന്ത് സാധിക്കും? ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാനായിട്ട് സാധിക്കും. അതായത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ 26ാം ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. യാവ സംജായതേ കിഞ്ച തത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്ന് വളവായതാണ്. ഇനി പറയുന്നത് എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ, ഈ ലോകത്ത് കാണുന്ന എല്ലാ ചരാചരങ്ങളും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാതും എങ്ങനെയാണ്? ഈ ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നാണ് ഉണ്ടായത്. ഇപ്പൊ ക്ഷേത്രജ്ഞന്റെ സംയോഗത്തിലൂടെയാണ് ഈ പറഞ്ഞതെല്ലാം, ഈ കാണുന്ന ചരാചരങ്ങളെല്ലാം, ഈ 84 ലക്ഷം നമ്മൾ പറഞ്ഞതെല്ലാം ഉണ്ടായിട്ടുള്ളത് ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിലൂടെയാണെന്ന് പറയാണ്. എന്തുണ്ടായത്? ഈ ഭൗതിക പ്രകൃതിക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? തന്നെത്താനൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഭഗവാന്റെ ഇച്ഛയനുസരിച്ച്, ഭഗവാൻ നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ ഭഗവാൻ പറയുന്നതനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിലൂടെയാണ് എന്തുണ്ടായിട്ടുള്ളത്? ഈ കാണുന്ന ചരാചരങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നിവിടെ ഭഗവാൻ പറയാണ്. സമ സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യൽസ്യ വിനശ്യന്ത്യം യാ പശ്യതി സ പശ്യതി. സർവ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. അപ്പൊ ഇനി യഥാർത്ഥത്തിലുള്ള കാഴ്ചയുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? എല്ലാ ശരീരത്തിലും ആരെ കാണാണ്? വ്യക്തിഗത ജീവാത്മാവിനെയും കാണുന്നു, ഒപ്പം പരമാത്മാവിനെയും കാണുന്നു. പിന്നെന്ത് മനസ്സിലാക്കുന്നു? ഈ നശ്വരമായ ശരീരം നശിക്കുമ്പോൾ
ജീവാത്മാവും പരമാത്മാവും നശിക്കില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളത്. അപ്പൊ എല്ലാ ശരീരങ്ങളിലും ആരുണ്ട്? പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുന്നതും, ഈ ശരീരം നശിക്കുമ്പോൾ ആത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവൻ ചെയ്യുന്നവനാണ് അത് യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്ന് പറയുന്നത്. അപ്പോ ഈ ഭൗതിക എന്താ പറയുക, ശരീരം നശിക്കാനുള്ളതാണ്. ആ ശരീരം നശിക്കുന്നു, പക്ഷെ ജീവാത്മാവും പരമാത്മാവും ഒരിക്കലും നശിക്കുന്നില്ല. എല്ലാ ശരീരങ്ങളിൽ ആരുണ്ട്? ജീവാത്മാവുമുണ്ട്, പരമാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ കാഴ്ചയുള്ളവൻ എന്ന് പറയാം നമുക്ക്. അതായത് ശരിയായ ജ്ഞാനം നേടിയവൻ എന്ന് പറയാം. യഥാർത്ഥ കാഴ്ച എന്ന് പറയുന്നതാണ് ശരിയായ ജ്ഞാനം. ആ ശരിയായ ജ്ഞാനം ആരെ കുറിച്ചുള്ള അറിവാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത് ജീവാത്മാവ് ഭൗതിക പ്രകൃതി എല്ലാം എന്തിൽ വരും? ആ ശരിയായ ഒരു ജ്ഞാനത്തില് വരും. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതം ഈശ്വരം നഹി നസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ എടുക്കുന്നു. എന്താ പറയണത്? എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ച. അപ്പൊ എല്ലാവരിലും ഒരേ പരമാത്മാവാണ് എല്ലാവരിലും ഇരിക്കുന്നത് അല്ലെ. എല്ലാ ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാല് ആ മനുഷ്യൻ സ്വന്തം മനസ്സുകൊണ്ട് സ്വയം അധിപതിക്കില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാനെ ദർശിക്കാൻ എപ്പോഴാ സാധിക്കുന്നത്? നമ്മള് അത്രയും എന്താ പറയാ പൂർണ്ണത നേടുമ്പോ. നമ്മൾ ഇന്നത്തെ രാവിലത്തെ ഭാഗവതം ക്ലാസ്സിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നമ്മള് സേവനം ചെയ്ത് നമുക്ക് പരിപൂർണത നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഭൗതിക മാലിന്യങ്ങളിൽ നമുക്ക് മുക്തി നേടിയാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മളത് ജസ്റ്റ് പറഞ്ഞുള്ളൂ ക്ലാസ്സിൽ. അപ്പൊ എന്താ മനസ്സിലായത്? ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും സ്വയം അധപതിക്കുന്നില്ല. കാരണം ആ വ്യക്തി ഓൾറെഡി എന്തായി മാറി? എന്തിലേക്ക് ഉയർന്നു? ആത്മീയത്തിലേക്ക് ഉയർന്നു. അതായത് നമുക്ക് പരമാത്മാവിനെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ പരിപൂർണത നേടുമ്പോൾ പിന്നെ നമ്മുടെ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുമ്പോഴാണ് നമുക്ക് പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ ദർശിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് സ്വമനസ്സുകൊണ്ട് സ്വയം പിന്നെ ഒരിക്കലും അധിപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾക്ക് അടുക്കാൻ സാധിക്കും. അപ്പൊ പിന്നെ സാധിക്കും ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ലക്ഷ്യം ഏതാണ്? ഭഗവാന്റെ പരമപദ പ്രാപ്തി. അതിലേക്ക് അടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അപ്പം എല്ലാവരിലും കുടികൊടുന്ന ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ മനുഷ്യൻ അധപതിക്കുന്നില്ല. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ലക്ഷ്യത്തിലേക്ക് അടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പ്രകൃതൈവച്ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാന കർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരം, ഈ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്നറിയുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. നമ്മൾ ഇതേപോലത്തെ ശ്ലോകം നമ്മൾ എന്തിൽ പഠിക്കുന്നുണ്ട്? 3-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകം അല്ലെ. പ്രകൃതേ ക്രിയമാണ് ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. ചെന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ ജീവാത്മാവ് വിചാരിക്കും താനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഇതിവിടെ ഇത് തന്നെ പറയണം. ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങള് അതാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യിക്കുന്നത്. ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് എന്ത്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ആത്മാവിൽ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യുന്നത് മുഴുവൻ എന്താണ്? ഈ ശരീരത്തിനെ കൊണ്ട്, അതായത് ത്രിഗുണങ്ങളാണ് ഈ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നതെന്ന് നമുക്ക് പറയാം. യഥാ ഭൂതാ പൃഥക് ഭാവം ഏകസ്ഥാമനു പശ്യതി തഥാ ഏവ ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ.
വിവേകിശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തും, അതായത് ബ്രഹ്മപദത്തിലെത്തും എന്ന് പറയാം. അതായത് വിവേകശാലിയായ ഒരു വ്യക്തി എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? നമ്മൾ പറഞ്ഞല്ലേ, എന്താ പറഞ്ഞത് 6-ാമത്തെ അധ്യായത്തിൽ ശ്ലോകം പറയുന്നില്ലേ, എല്ലാവരെയും ഒരുപോലെ കാണുന്ന പണ്ഡിത സമദർശിന എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം ഉണ്ടല്ലോ. അതായത് പണ്ഡിതന്മാരെല്ലാവരെയും ഒരേ ഭാവത്തിൽ ഒരേപോലെ കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ വിവേകശാലിയായിട്ടുള്ള ഒരു ഭക്തിക്ക് ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരെ കാണുന്നില്ല, വ്യക്തികളെ കാണുന്നത് നിർത്തുന്നു. അതായത് ആ വിവേകം നേടിയ ഒരു വ്യക്തി എന്ന് വെച്ചാൽ എന്താണ്? ആ ഒരു അറിവ് നേടിയ വ്യക്തി, ജ്ഞാനം നേടിയ വ്യക്തി, ബുദ്ധിയുള്ള വ്യക്തി എന്ന് പറയാം നമുക്ക്. ബുദ്ധിശാലിയായ വ്യക്തി, ഭഗവാനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ചും ഒക്കെ ഭൗതിക പ്രകൃതിയെ കുറിച്ചൊക്കെ ആയ ജ്ഞാനം നേടിയ വ്യക്തിയാണ് വിവേകശാലിയായ വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? വ്യക്തിഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ എങ്ങനെയാണ്, ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തിയെ എന്ത് ചെയ്യില്ല, വ്യക്തിനെ കാണില്ല. അതായത് ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? വിവേകശാലിയായ ഒരു വ്യക്തിക്ക് അറിയാൻ സാധിക്കും ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഈ ശരീരം കിട്ടിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ജന്മത്തില് ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ഈ വ്യക്തിക്ക് ഈ മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ആത്മാവിന് ആ ഒരു എന്താ പറയാ മൃഗത്തിന്റെ ശരീരം ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വേറൊരു ആത്മാവിന് എന്തിന്റെ ശരീരം, ഒരു പക്ഷിയുടെ ശരീരം ലഭിച്ചിരിക്കുന്നത് എന്ന് ആർക്കറിയാൻ സാധിക്കും? വിവേകിശാലിയായിട്ടുള്ള ഒരു മനുഷ്യന് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ശരീരങ്ങളുടെ അടിസ്ഥാനത്തില് ആ വ്യക്തിഭാവങ്ങളെ കാണുന്നത് അയാൾ നിർത്തും. ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തും. അപ്പൊ ഈ ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താ പറയാ ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭൗതിക ശരീരത്തിന് നാശം സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് വീണ്ടും അടുത്തൊരു ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ ശരീരം സ്വീകരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എന്താണ്? ശരീരഭാവത്തില് ശരീരത്തിന്റെ അടിസ്ഥാനത്തില് കാണുന്നത് നിർത്തുന്നു. അതായത് ഈ ഒരു ആത്മാവിന് ചെയ്ത കർമ്മത്തിനനുസരിച്ച് ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടി, അടുത്തത് ചിലപ്പോ മൃഗത്തിന്റെ ശരീരം കിട്ടാം, പിന്നെ പക്ഷിയുടെ ശരീരം കിട്ടാം, കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോൾ ഇത് വേറെ വൃക്ഷമായിരിക്കാം എന്ന് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ആ വിവേകം നേടിയ ഒരു വ്യക്തിക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും പിന്നെ എന്തില്ല, ആ വ്യക്തിഭാവത്തില്, അതായത് ശരീരത്തിന്റെ അടിസ്ഥാനത്തില് ആ വ്യക്തിയെ കാണുന്നത് നിർത്തും. ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അനാദിത്വ നിർഗുണത്വാത് പരമാത്മായം അവ്യയ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനും സനാതനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പൊ ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക് അറിയാനായിട്ട് സാധിക്കും. എന്നിട്ട് അവ്യനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനാണ്, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനാണെന്ന്. അപ്പൊ ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക് എന്താണ് ശാശ്വതത്തിന്റെ ദർശനം എന്ന് വെച്ചാൽ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക് അറിയാൻ സാധിക്കും ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനാണ്, പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് ആത്മാവ്. ഹേ അർജുന, ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നു ഹരേ കൃഷ്ണ. സ്റ്റക്കായല്ലോ. പിന്നെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് യഥാർത്ഥത്തിൽ ആത്മാവ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോൾ അതിന്റെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശരീരത്തിൽ വാഴുന്നെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നുമില്ല, അതിനൊന്നും ബാധിക്കുന്നില്ല. കാരണം അതെങ്ങനെയാണ്? സനാതനനാണ് എന്ന് അറിയുന്നതുകൊണ്ട്. സനാതനനാണ്. അപ്പൊ ഇന്ദ്രിയങ്ങള് എന്താ പറയാ, ശരീരത്തിനെ ബാധിക്കുന്നില്ല. ആത്മാവ് വേറെ, ശരീരം വേറെ എന്ന് ആർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും? ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക്, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയത്, പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. യഥാ സർവഗതം സൗഷ്മ്യ ആകാശം
ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യത്തെ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലർന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ ആകാശം സർവവ്യാപിയാണെങ്കിലും, ആകാശം എങ്ങനെയാണ്? സർവവ്യാപിയാണ്. പക്ഷെ എങ്ങനെയാണ് അതിന്റെ സ്വഭാവം? എങ്ങനെയാണ്? മറ്റൊന്നിനോടും കൂടിക്കലരുന്ന സ്വഭാവം എന്തിനില്ല? ആകാശത്തിനില്ല. അതേപോലെ തന്നെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ശരീരം ആത്മാവ് ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അതേപോലെ തന്നെ ബ്രഹ്മഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ബ്രഹ്മപദത്തിൽ എത്തിക്കഴിഞ്ഞാല് ആത്മാവ് ആ ശരീരത്തിൽ ഇരുന്നാലും എന്തുണ്ടാവുന്നില്ല? ആ ശരീരത്തിനോട് ചേരുന്നില്ല. ആത്മാവ് വേറെ, ശരീരം വേറെ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു. ഒരിക്കലും ആ ആത്മാവ് ആ ശരീരത്തിനോട് ചേരുന്നില്ല. എങ്ങനെയാണെങ്കിൽ ആ ബ്രഹ്മഭാവനയിൽ എത്തിക്കഴിഞ്ഞാല്, ബ്രഹ്മഭാവത്തിൽ എത്തിക്കഴിഞ്ഞാലാണ് ആത്മാവ് ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. എപ്രകാരമാണോ ആകാശം സർവവ്യാപിയായിട്ടും തന്റെ സൂക്ഷ്മ സ്വഭാവം അല്ലെങ്കിൽ സൂക്ഷ്മ സ്വഭാവം നിലനിർത്തുന്നത്, അതായത് മറ്റൊന്നിനോടും കൂടി കലരാതിരിക്കുന്നത്, അതേപോലെ തന്നെ ഈ ബ്രഹ്മഭാവയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ആത്മാവ് ശരീരത്തിൽ ഇരുന്നാലും ഒരിക്കലും ആ ശരീരത്തിനോട് ആത്മാവ് ചേരുന്നില്ല. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ആ ശരീരത്തിന് പ്രകാശം നൽകുന്നത് അല്ലെങ്കിൽ അവബോധം കൊണ്ട് പ്രകാശം നൽകുന്നത് ആരാണ്? ജീവാത്മാവാണ്. എപ്രകാരമാണ് സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ സൂര്യൻ വിശ്വത്തിൽ പ്രകാശം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിന് അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. നമുക്കറിയാം, ആ ശരീരത്തില് ആ ജീവാത്മാവ് ഉള്ളത് കൊണ്ടാണ് ആ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ജനനത്തിലൂടെ ജനനം സംഭവിച്ചു. അതിനുശേഷം നമ്മൾ പറഞ്ഞില്ലേ, എന്താ പറയാ, സൃഷ്ടി സ്ഥിതി സംഭവിക്കുന്നു. അതായത് മാറ്റങ്ങൾ സംഭവിക്കുക. അതായത് ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക്, യൗവനത്തിലേക്ക്, വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ശരീരത്തിലെ ആത്മാവ് ഉള്ളത് കൊണ്ടാണ്. ജീവാത്മാവ് ഇല്ലെങ്കിൽ ആ ശരീരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്യാൻ സാധിക്കുമോ? ഇല്ല, ശരീരം നശിച്ചു പോകും. അതേപോലെ തന്നെ ആ ശരീരത്തിലെ അവബോധം കൊണ്ട് പ്രകാശമാനമാക്കുന്നതും ആരാണ്? ജീവാത്മാവാണ്. കാരണം ഈ ജീവാത്മാവാണ് ഈ ശരീരത്തിന് എന്ത് നൽകുന്ന? അവബോധം തരുന്നത്. നമുക്കറിയാം, അവബോധം പലതരത്തിൽ ആ ജീവാത്മാവിനെ സ്വാധീനിക്കുന്നതനുസരിച്ച് നമ്മൾ 1ാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏതാണോ നമ്മളെ സ്വാധീനിക്കുന്നത് ഗുണം, അതിനനുസരിച്ചുള്ള അവബോധമായിരിക്കും നമുക്ക് വരുന്നത്. ഉദാഹരണം, നമ്മൾ ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടുന്നതും പിന്നെ ഒരു ഡോക്ടറുടെ കയ്യിൽ കത്തി കിട്ടുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിന് അവബോധം കൊടുക്കുന്നു. എപ്രകാരമാണ് സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവും എന്ത് ചെയ്യാണ്? ആ ശരീരത്തിന് അവബോധത്താൽ പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച ഏ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഇപ്പോ ക്ഷേത്രത്തിനെ കുറിച്ച്, ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം, ശരീരത്തിനും അതിനെ അറിയുന്നവനും, അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം. അപ്പൊ ശരീരവും പിന്നെ എന്താണ്? ശരീരം എന്ന് വെച്ചാൽ ക്ഷേത്രം, പിന്നെ ക്ഷേത്രജ്ഞൻ, അതിനെ അറിയുന്നവൻ. അപ്പൊ ശരീരത്തെ കുറിച്ചും അതിനെ അറിയുന്നവനെ കുറിച്ചും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് മനസ്സിലാക്കാനും കഴിവുള്ളവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ഈ ക്ഷേത്രജ്ഞന്മാര് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക, ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് എന്തിനു സാധിക്കും? ഈ ത്രിഗുണങ്ങളുടെ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അതിനുള്ള പ്രക്രിയ എന്താണെന്ന് അറിയാനും അവർക്ക് എന്താണെന്ന് അറിയാനും സാധിക്കും. പിന്നെ അത് മാത്രമല്ല, അവർക്ക് പരമപദം പ്രാപിക്കാനും സാധിക്കും.
അപ്പൊ എന്തൊക്കെ അറിയണം? ശരീരത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം, ഇവർ തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടും. അങ്ങനെ മുക്തി നേടിക്കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇതിൽ പറയുന്നത്. ഈ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത്? ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് മനസ്സിലാക്കണം. ക്ഷേത്രജ്ഞനെ വെച്ച് തന്നെ ജീവാത്മാവും പരമാത്മാവും. അപ്പൊ ശരീരം എന്ന് വെച്ചാൽ എന്താണ്? ക്ഷേത്രം. ക്ഷേത്രം വെച്ചാൽ ഭൗതിക പ്രകൃതി. പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും മനസ്സിലാക്കാം. ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാം. പിന്നെ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനും പിന്നെ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे। हरि हरि बोल। हरे कृष्ण ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഇല്ലെന്ന്? അതെ, ഉണ്ട് മാതാജി. ഒറിജിനൽ ചോദ്യങ്ങൾ എന്തെല്ലായിരുന്നു? അത് ഇന്നലെ ഒരു മാതാജി ചോദിച്ചിരുന്നു പാലക്കാട് സെന്ററിന്റെ ഹരേഷ്ണ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കിക്കോട്ടെ. ഹരേഷ്ണ പ്രഭു ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കട്ടെ പ്രഭു. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത്? 13ാമത്തെ ചോദ്യം ചോദിച്ചു. ഇതിലെ ക്വസ്റ്റ്യൻ നോക്കിയോ നമ്മള്? ഇല്ല ഇല്ല, മാതാജി, ഇന്നലെ നോക്കിയിട്ടില്ല. കിട്ടിയില്ല അല്ലെ? ഇല്ല ഇല്ല. അപ്പൊ അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരം, ക്ഷേത്രജ്ഞൻ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ന്യായം എന്നിവയെ കുറിച്ച് ഇതൊക്കെയാണെന്നല്ലേ ചോദിച്ചത്? ഭഗവാൻ അർജുനൻ ചോദിക്കുന്നു. ഉത്തരം ഭഗവാൻ എന്താ പറയുന്നത്? രണ്ടാമത്തെ ചോദ്യം. ക്ഷേത്രം എന്ന് വെച്ചാൽ എന്താണ്? ശരീരമാണ് ക്ഷേത്രം. ഒരേ ഒരു സൂര്യൻ ഈ ലോകത്തെ മുഴുവൻ ക്ഷേത്രജ്ഞൻ വെച്ചാൽ ആരാണ്? ക്ഷേത്രത്തിനെ അറിയുന്നവൻ. ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞന്മാർ എത്ര തരണ്ട്? ക്ഷേത്രജ്ഞന്മാർ എത്ര തരണ്ട്? രണ്ടുപേര്. ജീവാത്മാവും ജീവാത്മാവും പരമാത്മാവും. പിന്നെന്താണ് ചോദിക്കുന്നത്? ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രത്തിനെ കുറിച്ചും അറിയുന്നവനാണ് അറിവ്. ജ്ഞാനം എന്ന് പറയുന്നത് അല്ലെ. ഇനി എന്താ ചോദിക്കുന്നത്? ശരീരത്തിന് 24 ഘടകങ്ങൾ. 24 ഘടകങ്ങൾ. ഏതൊക്കെയാണ് ശരീരത്തിന്റെ 24 ഘടകങ്ങള്? പഞ്ചമഹാഭൂതങ്ങള്, ഇന്ദ്രിയങ്ങള്, ഇന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, ഇന്ദ്രിയം, ഇന്ദ്രിയ വിഷയങ്ങൾ, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ. 4 അത് പഠിച്ചെല്ലാവരും. പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, ത്രിഗുണങ്ങൾ. 4 ഘടകങ്ങൾ അല്ലെ. ഇതിന്റെ സമൂഹമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ആരാണ്? ഭഗവാനാണ് ത്രിഗുണങ്ങളുടെ യജമാൻ. അതുകൊണ്ട് ഭഗവാൻ എന്തെന്ന് വിളിക്കും? ഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് വിളിക്കും. ജീവാത്മാവ് ശരീരത്തെ അവബോധത്താൽ പ്രകാശമാക്കുന്നത് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? എപ്രകാരമാണ് സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത് അതുപോലെ അല്ലെ. ഇതൊരു ക്വസ്റ്റ്യൻ എല്ലാ ക്ഷേത്രങ്ങളെയും പ്രകാശിപ്പിക്കും. ഇത്ര ഇട്ടിട്ടുള്ളൂ.